ഹലോ ഫ്രണ്ട്സ്, വെൽക്കം ടു ഹൈപ്പോ വ്ളോഗ്സ്. ഇന്ന് നമ്മുടെ ചാനലിൽ നമ്മൾ കാണാൻ പോകുന്ന ഒരു കുക്കിംഗ് വ്ളോഗാണ്. ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് കുട്ടികൾക്കൊക്കെ വളരെ ഇഷ്ടപ്പെടുന്ന ഒരു റെസിപ്പിയാണ്. മസാല ദോശയാണ് നമ്മളിന്ന് ഉണ്ടാക്കാൻ പോകുന്നത്. എന്നും ദോശ ഉണ്ടാക്കി കൊടുക്കുമ്പോൾ അതിൻ്റെ ഉള്ളിൽ കുറച്ച് ഫില്ലിങ്സൊക്കെ വെച്ച് കൊടുത്തിട്ട് കഴിക്കാൻ കൊടുക്കുവാണെങ്കിൽ കുട്ടികൾക്കൊക്കെ വളരെ ഇഷ്ടപ്പെടും അത്. അപ്പോൾ നമുക്കിത് എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് കിടക്കാം. അപ്പോൾ മസാല ഉണ്ടാക്കാനായിട്ട് ഒരു പാൻ ചൂടാക്കി അതിലേക്ക് ഓയിൽ ഒഴിച്ചു കൊടുക്കാം. ഞാനിവിടെ വെളിച്ചെണ്ണയാണ് യൂസ് ചെയ്യുന്നത്. അപ്പോൾ ഓയിൽ ചൂടായി വരുമ്പോഴേക്കും ഇതിലേക്ക് കടുക് ചേർത്ത് കൊടുക്കാം. കടുക് നന്നായിട്ട് പൊട്ടി വരുന്നവരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. കടുക് നന്നായിട്ട് പൊട്ടി വരുമ്പോഴേക്കും ഇതിലേക്ക് പെരിഞ്ജീരകം ആഡ് ചെയ്ത് കൊടുക്കാം. കുറച്ച് പെരിഞ്ജീരകം കൂടി ആഡ് ചെയ്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യാം. ഇനി ഇതിലേക്ക് ചെറുതായിട്ട് അരിഞ്ഞ ഇഞ്ചി ചേർത്ത് കൊടുക്കണം. ഒരു ചെറിയ കഷ്ണം ഇഞ്ചിയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അപ്പം നന്നായിട്ട് മിക്സ് ചെയ്യാം. ഇനി ഇതിലേക്ക് ആവശ്യത്തിന് കറിവേപ്പില ചേർത്ത് കൊടുക്കാം. ഇനി ചെറുതായിട്ട് അരിഞ്ഞ രണ്ട് സവോളയാണ് ഞാൻ ചേർക്കുന്നത്. ഇനി ഇപ്പം തന്നെ ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ആഡ് ചെയ്ത് കൊടുക്കാം. ഈ ഒരു സ്റ്റേജിൽ തന്നെ ഉപ്പ് എത്രയാണ് ആവശ്യമുള്ളത് അത് നമുക്ക് ആഡ് ചെയ്യാം. പിന്നെ രണ്ട് ചെറുതായിട്ട് അരിഞ്ഞ പച്ചമുളക് ചേർത്ത് കൊടുക്കാം. അതും കൂടി ചേർത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യാം. പിന്നെ ഇതിലേക്ക് പൊടികളാണ് ചേർത്ത് കൊടുക്കേണ്ടത്. ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. കാൽ ടീസ്പൂണും ഒരു ഇച്ചിരിയും കൂടി എടുത്തിട്ടുണ്ട്. നിങ്ങളുടെ ആവശ്യം അനുസരിച്ച് അത് കൂട്ടുകയോ കുറയ്ക്കുകയോ ഒക്കെ ചെയ്യാം. അപ്പോൾ ഇതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഗരം മസാല ആഡ് ചെയ്ത് കൊടുക്കണം. ഒരു ടീസ്പൂൺ ഗരം മസാലയാണ് ഞാൻ ഇന്ന് ഇവിടെ ചേർക്കുന്നത്. ഗരം മസാലയും കൂടി ആഡ് ചെയ്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യാം. ഇനി ഇത് ഡ്രൈ ആണെന്ന് തോന്നുകയാണെങ്കിൽ മാത്രം ഒരിച്ചിരി വെള്ളം ഒഴിച്ചു കൊടുത്താൽ മതിയാവും, അല്ലെങ്കിൽ വെള്ളം ഒഴിക്കേണ്ട ആവശ്യമില്ല. ഇനി ഇതിലേക്ക് വേവിച്ച് പൊട്ടിച്ചെടുത്ത ഉരുളൻകിഴങ്ങ് ചേർത്ത് കൊടുക്കാം. ഉരുളൻകിഴങ്ങ് എല്ലാ സ്ഥലത്തും സ്പ്രെഡ് ആവാൻ പാകത്തിൽ നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കണം. അപ്പോൾ നമുക്ക് മിക്സ് ചെയ്യാം. ഇനി ഈ ഒരു പരുവത്തിലാകുമ്പോൾ കുറച്ച് മലയാളം കൂടി ആഡ് ചെയ്തിട്ട് ഗ്യാസ് ഓഫ് ചെയ്യാം. ഇനി ദോശ ഉണ്ടാക്കാനായിട്ട് ഒരു കല്ല് ചൂടാക്കിയിട്ട് അതിനാവശ്യത്തിനുള്ള മാവ് ഒഴിച്ചു കൊടുക്കാം. തിന്നായിട്ടുള്ള ഒരു മാവ്, ഒരു കൺസിസ്റ്റൻസിയിലായിരിക്കണം ഒഴിച്ചു കൊടുക്കേണ്ടത്. ഇനി ഇതിലേക്ക് കുറച്ച് നെയ്യ് ആഡ് ചെയ്ത് കൊടുക്കണം. ഈ ഒരു തിക്നെസ്സിലായിരിക്കണം ബാറ്റർ ഉണ്ടാവേണ്ടത്. ദോശ മാവിൻ്റെ ഒരു നെയ്യ് ഒഴിച്ചു കൊടുത്തിട്ട് എല്ലാ സൈഡും പരത്തി കൊടുക്കാം. ഇനി നമ്മൾ ഫില്ലിങ്സ് ആഡ് ചെയ്യേണ്ടത് ദോശയുടെ ഒരു വശത്താണ്. നമുക്ക് രണ്ട് വശം ഉണ്ടല്ലോ, അപ്പോൾ ഒരു വശത്തായിട്ട് ഒരു സൈഡിലായിട്ട് നമുക്ക് ഫില്ലിങ്സ് ആഡ് ചെയ്ത് കൊടുക്കാം. ഒരു സൈഡിൽ ഫില്ലിങ്സ് നമ്മൾ ആഡ് ചെയ്ത് കൊടുത്തിട്ട് അതിൻ്റെ മറുഭാഗം കൊണ്ട് അത് നമുക്ക് ക്ലോസ് ചെയ്യാം. ഫില്ലിങ്സ് ആഡ് ചെയ്തു. ഇനി നമുക്ക് ഇത് വെന്ത് കഴിയുമ്പോൾ ഒരു വശം കൊണ്ട് അത് അടച്ച് വയ്ക്കാം. ഇതച്ച് അടച്ചു കഴിഞ്ഞു. ഇനി ഇത് വെന്ത് കഴിയുമ്പോൾ നമുക്ക് തിരിച്ചിടാം. തിരിച്ചിട്ടിട്ട് വെന്ത് കഴിയുമ്പോൾ ഇത് നമുക്കൊരു പ്ലേറ്റിലേക്ക് മാറ്റാം. അപ്പം നമ്മുടെ മസാല ദോശ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇത് കുട്ടികൾക്കൊക്കെ വളരെ ഇഷ്ടപ്പെടുന്ന റെസിപ്പിയാണ്. അപ്പം എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. നിങ്ങൾ ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഹൈപ്പോ വ്ളോഗ്സ് എന്ന ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഒപ്പം തന്നെ ബെൽ ഐക്കോണും കൂടി ക്ലിക്ക് ചെയ്ത് വയ്ക്കുക. എന്നാലാണ് ഞങ്ങൾ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ വീഡിയോസും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കുകയുള്ളൂ. വെറുതെ കണ്ടിട്ട് മാത്രം പോവാതെ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുതേ. ഒപ്പം തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുകയും വേണം. അപ്പോൾ പുതിയൊരു രസകരമായിട്ടുള്ള വീഡിയോ ആയിട്ട് നിങ്ങളുടെ മുമ്പിൽ എത്തുന്നതുവരെ ടാറ്റാ ബൈ ബൈ ഫ്രം ഹൈപ്പോ വ്ളോഗ്സ്.